ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നല്ല അടിപൊളി പഴങ്കഞ്ഞിയും കപ്പപ്പുഴുക്കും മത്തിക്കറിയും ചിക്കൻ വറുത്തതുണ്ട്, ഉണക്കക്കൊഴുവ ഫ്രൈ ചെയ്തതുണ്ട്, മത്തി വറുത്തതുണ്ട്, മുട്ട പൊരിച്ചതും, പപ്പടം, ഉപ്പിലിട്ട നെല്ലിക്ക, പിന്നെ മാങ്ങ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് തന്നെ പറയാം, കോൾഡ് ഉണ്ട്, നല്ല ചുമയുണ്ട്. അപ്പോൾ സൗണ്ട് നല്ല ബോറായിരിക്കത്തുള്ളൂ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ എല്ലാ വീഡിയോസും കാണാം. 1 മിനിറ്റ് ചാലഞ്ചിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ കഞ്ഞിയുടെതൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഒന്ന് നോക്കുക. ജസ്റ്റ് വലിയ സംഭവമൊന്നുമില്ല. നമ്മൾ കഞ്ഞിയിലേക്ക് തൈരും നല്ല ഉപ്പിലിട്ട മുളകും പിന്നെന്താ ഇടിച്ച ഉള്ളിയും കൂടി ചതച്ച് എല്ലാം കൂടി നല്ല പോലെ ഞെരടി എടുത്ത കഞ്ഞിയാണ്. അപ്പോൾ അത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ നോക്കുക. നമുക്കറിയാം. ഞാൻ ഫസ്റ്റ് ഈ മാങ്ങാച്ചാറും എടുത്തു, കുഴച്ചു. കപ്പപ്പുഴുക്ക് അതിന് വെള്ളം പിന്നെ മീൻ കറി, ഇതെല്ലാം കൂടി ഒന്ന് കുഴക്കട്ടെ. എനിക്ക് വായി നല്ലപോലെ വെള്ളം വരുന്നുണ്ട്. സൗണ്ട് തീരെ കുറവായിരിക്കട്ടെ, ഒച്ച പുറത്തേക്ക് വരുന്നില്ല, നല്ല ചുമ ചെയ്യുന്നു. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കഞ്ഞിയും അതിനകത്ത് തൈരും ചതച്ച ഉള്ളിയുടെയൊക്കെ ഇതൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ്. എത്രയൊക്കെ പുറം നാട്ടിലെ ഫുഡ് നമുക്ക് കഴിച്ചാലും നമ്മൾ തന്നെ നാടൻ ഭക്ഷണം കഴിക്കുന്നുണ്ട് ഏറ്റവും വലിയ സന്തോഷവും ഒരു എന്താ പറയുക മനസ്സുഖവും. ശരിയല്ലേ?
ഇവിടേക്ക് എനിക്ക് എരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും വിട്ടു കൊടുക്കില്ല. ഇതിലെ ചോറ് തീർന്നു. ചെറിയ ചട്ടിയാണ്, എനിക്ക് അധികം ചോറ് വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ വെള്ളം മാറ്റിയിട്ട് ബാക്കി കറികളൊക്കെ ഫിനിഷ് ചെയ്യാൻ നോക്കുവാണേ. വയ്യാത്തതുകൊണ്ടാണ് തോന്നുന്നു എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചോറ് കഴിച്ചു തീർത്തു, ഈ ചിക്കനും ഇത് വറുത്തതും കഴിക്കാൻ പറ്റുന്നില്ല. സാരം നമുക്ക് അടുത്തതിൽ പിടിക്കാം. അപ്പോൾ കഞ്ഞി സൂപ്പറായിരുന്നു. കപ്പപ്പുഴുക്കും മീൻകറിയും ചിക്കൻ വറുത്തതും ഉണക്കക്കൊഴുവയും മീൻ വറുത്തതും പിന്നെ മുട്ടയും എല്ലാം കൂടി നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളും ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. പഴങ്കഞ്ഞിയിൽ അല്ലെങ്കിൽ ചൂട് കഞ്ഞിയിൽ തൈരും ഇച്ചിരി ഉള്ളിയും പച്ചമുളകൊക്കെ ഞെരടിയിട്ട് എന്തെങ്കിലും ഒരു ചമ്മന്തി ഒക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.